Hello friends, welcome back to my channel. I'm Suhail Pachit. നിങ്ങൾ വിറ്റാലിയം പ്രിസോ ഉപയോഗിക്കുന്നവരാണോ? ഇൻ കേസ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ അതിൽ ആന്റി തെഫ്റ്റ് അലാം എനേബിൾ ചെയ്യാനുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുമ്പോൾ ഒട്ടും സമയം കളയണ്ട. ആക്ച്വലി എനിക്ക് ഈ വീഡിയോ കിട്ടിയത് എൻ്റെ ഫ്രണ്ട് ലൈവായിട്ട് എങ്ങനെയാണ് നമുക്ക് ഈ ആന്റി തെഫ്റ്റ് അലാം എനേബിൾ ചെയ്യാന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ മലയാളത്തിൽ ഇത്തരം വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. കാരണം നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ ഹിന്ദിയിലും അല്ലെങ്കിൽ മറ്റു ലാംഗ്വേജുകളിലുമായിട്ടാണ് നമുക്ക് ഈ വീഡിയോകൾ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ മലയാളത്തിൽ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു വീഡിയോ വരുന്നത്. എനിക്ക് ഷുവർ അല്ല, ഞാൻ സെർച്ച് ചെയ്തപ്പോൾ വീഡിയോസ് കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയേണ്ട വീഡിയോയിലോട്ട് പോകാം. ഓക്കെ ഗൈസ്, ഫസ്റ്റ് നമ്മൾ വണ്ടി അൺലോക്ക് ചെയ്ത് അകത്ത് കയറുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് മീറ്റർ ഗേജിൽ നമുക്ക് അതിൻ്റെ വാർണിങ്സും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. വണ്ടി ന്യൂട്രലാകുക, എപ്പോഴും ഹാൻഡ് ബ്രേക്ക് ഓണാക്കി വെക്കുക ഫോർ സേഫ്റ്റി. പിന്നെ നിങ്ങൾക്ക് രണ്ട് നോബ് കാണാൻ കഴിയും, റൈറ്റ് സൈഡിലെ നോബും ലെഫ്റ്റ് സൈഡിലെ നോബും മീറ്റർ ഗേജിൻ്റെ മുകളിൽ. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ആൻറ്റി തെഫ്റ്റ് അലാറം എനേബിൾ ചെയ്യുന്നത്. റൈറ്റ് സൈഡിലെ നോബ് നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ചാൽ നമുക്ക് ഡോർ എന്നൊരു ഇത് കാണാൻ കഴിയും. ജസ്റ്റ് സ്ക്രീനിൽ ഡോറ്, ലൈറ്റ്, സെക്യൂരിറ്റി. ഈ സെക്യൂരിറ്റി നമ്മൾ ഒന്നുകൂടെ ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ S2, S3, S4 എന്നിങ്ങനെയുള്ള ഇത് കാണാൻ കഴിയും. ഇതാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ബാക്ക് ഫസ്റ്റ് നമ്മൾ S2ൽ ജസ്റ്റ് ആ നോബിലൊന്ന് പ്രസ് ചെയ്താൽ S2ൽ നമ്മൾ SL1 എന്നുള്ളൊരു ഇത് വരും. ജസ്റ്റ് നമ്മൾ മാനുവലിൽ നോക്കുമ്പോൾ നമുക്ക് SL1ൻ്റെ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ കിട്ടും. ഞാൻ ജസ്റ്റ് SL1ൽ ആണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് സക്സസ് എന്നുള്ളൊരു വിൻഡോയിൽ തെളിഞ്ഞു വരുന്ന കാണാം. അതേപോലെ S3 സെറ്റ് ചെയ്യാം. ഓക്കെ, S3 ഞാൻ വെച്ചിരിക്കുന്ന L15 എന്നുള്ള ഇതിലാണ്. അത് 0 to 15 വരെ ഉണ്ട്. അത് ഇതിൻ്റെ നമ്മൾ ആൻറ്റി തെഫ്റ്റ് അലാറത്തിൻ്റെ റേഞ്ചാണ് കാണിക്കുന്നത്. അതായത് സൗണ്ട് വരുമ്പോൾ എത്ര ഫോഴ്സിൽ വരണം, മീൻസ് അതിൻ്റെ ഒരു S4 നമ്മൾ സെറ്റ് ചെയ്യുക. S4 ഇപ്പം ഞാൻ L14ലാണ് വെച്ച് ബാക്ക് അടിച്ച് എൻഡടിച്ച് പഴയ നമുക്ക് ഡിഫോൾട്ട് സ്ക്രീനിൽ കിട്ടും. ജസ്റ്റ് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി ലോക്ക് ചെയ്യാം. വണ്ടി ലോക്ക് ചെയ്തു. ഒരു 10 സെക്കൻഡ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, 10 സെക്കൻഡ് ആയിട്ട് ഇപ്പോൾ ഞാൻ കാലുകൊണ്ട് ജസ്റ്റ് ടയറിലൊന്ന് പുഷ് ചെയ്തു. ടയറിൽ പുഷ് ചെയ്യുമ്പോൾ നമുക്ക് സൗണ്ട് കേൾക്കാൻ കഴിയും. അതേപോലെ ബോഡിയിൽ ടച്ച് ചെയ്യുമ്പോൾ സൗണ്ട് കേൾക്കാൻ കഴിയും. ഓക്കെ, താങ്ക് യു. ഡീറ്റെയിൽസ് നിങ്ങൾ ജസ്റ്റ് നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഇവിടെ S1, S2, S3, S4 അതിൻ്റെ ഫങ്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്കിത് ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടതാണല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് മീറ്റർ ഗേജിൻ്റെ രണ്ട് സൈഡിലും കാണുന്ന നോബ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക, എന്നിട്ട് നമുക്ക് വേണ്ട ഓപ്ഷൻസ് റൊട്ടേറ്റ് ചെയ്ത് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലത്തെ വീഡിയോസുമായി വരുന്നത് വരെ ഗുഡ് ബൈ.